അമ്മയുടെ നോവറിയാത്തൊരു പൈതലെ വാഴ്ക നീ ഭൂവിലായി ഭാരമായി, വാഴ്ക നീ ഭൂവിലായി ഭാരമായി. അമ്മ തന്നമ്മിഞ്ഞ നുണയുന്ന നീ തന്നെ അമ്മയെ കൊല്ലുന്ന കാലമല്ലോ ഇന്ന്, അമ്മയെ കൊല്ലുന്ന കാലമല്ലോ. അരുവിയും പുഴകളും പാടങ്ങളൊക്കെയും സ്വാർത്ഥനാം മാനവൻ കാർന്നെടുത്തു. കവിതകൾ പറഞ്ഞാൽ ഒരു 3-4-5 കവിതകൾ എഴുതിയിട്ടുണ്ട്. അതിൽ പിന്നെ കുറച്ച് ഭക്തിയാനാണ് എഴുതിയത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഇന്ന് സ്വാർത്ഥനാം മാനവൻ കാർന്നെടുത്തു, അമ്പരച്ചുംബിയ മാനവക്കൂരകൾ കോടികൾ കൊയ്യും വിളകളല്ലോ ഇന്ന്, കോടികൾ കൊയ്യും വിളകളല്ലോ. അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ എഴുതണം തോന്നി അപ്പോൾ എഴുതും. അല്ലാതെ ഇപ്പോൾ ഒരു പേപ്പർ തന്നിട്ട് ഒരു വിഷയം തന്നിട്ട് നമ്മളോട് എഴുതാൻ പറഞ്ഞാൽ അത് എഴുതാൻ പറ്റണമെന്നില്ല. അപ്പോൾ അങ്ങനെയാണ് സംഭവം. ധ്യാനം കേസറ്റ് ആക്കിയിട്ടില്ല. പക്ഷേ ഭജനസമിതിയുടെ ഇരുവൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഭജനസമിതിയുടെ ഒരു ഭജനക്ക് നമ്മൾ ബുക്കിൽ എഴുതിയിട്ടുണ്ട്. അത് പിന്നെ അയ്യനെ കാണാൻ മാലയണിഞ്ഞ്, പിന്നെ കാളിയാമറന്ന്, അങ്ങനെ കുറച്ച് കവിതയാണ്. ഇതാണ് 4, 5, 6 അങ്ങനെ കവിത എന്ന രീതിക്കല്ല, തോന്നുന്ന കാര്യങ്ങൾ എഴുതും. ചിലപ്പോൾ അത് കവിതയായിട്ട് മാറും, ചിലപ്പോൾ അത് വെറുതെയായിട്ട് മാറും, ചിലപ്പോൾ വെറും ചവറായിട്ട് മാറും. എനിക്ക് ഫിലിം ഇൻഡസ്ട്രിയിലാണ് താല്പര്യം. അപ്പോൾ അങ്ങനെ കുറച്ച് ഷോർട്ട് ഫിലിമെല്ലാം ചെയ്യലുണ്ട്. അപ്പോൾ അസോസിയേറ്റ് ആയിട്ട് പിന്നെ വലിയാടുകൾ, പിന്നെ തണൽ മരം, അങ്ങനെ കുറച്ച് ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പടം ചെയ്തിട്ടുണ്ട് ചെറിയതായിട്ടൊന്ന് മുഖം കാണിച്ചിട്ടുണ്ട്. എന്താ ചോദിച്ചാൽ ഇപ്പോൾ പലർക്കും പല ആഗ്രഹവും ഉണ്ടാവും. ഇപ്പോൾ നമ്മളോട് ഒരു കുട്ടിയോട് ആദ്യം ചോദിച്ചാൽ ഇപ്പോൾ കുട്ടി പറയും, പിന്നെ ആദ്യം പറയും അച്ഛൻ എനിക്കൊരു ഡ്രൈവറായാൽ മതി, അല്ലെങ്കിൽ പറയും അച്ഛൻ എനിക്കൊരു പോലീസായാൽ മതി. പക്ഷേ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എന്താണ് ആയിത്തീരുന്നത് അതാണ് ആഗ്രഹം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്. അതായത് ഞാൻ എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അതിന് നല്ല സപ്പോർട്ടാണ് വീട്ടുകാർ. സപ്പോർട്ടാണ്. അതായത് നമ്മളെ ഇപ്പോൾ ജീവിതത്തിൽ നമ്മളെ ഫ്രണ്ട്സ് സപ്പോർട്ട് ചെയ്യുന്ന ചങ്ങായിമാരെക്കാളും അധികം നമ്മൾ സപ്പോർട്ട് ചെയ്യാത്തവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരോട് നമ്മൾ എന്താ പറയല്, നീ കളിയാക്കണ്ടെന്നല്ല പറയല്. പകരം ഇപ്പോൾ ഇവർ തരുന്ന അവരാ കളിയാക്കാതെ നമുക്ക് വീണ്ടും പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ഊർജ്ജം തരുന്നത്. അയ്യനെ കാണാൻ മാലയണിഞ്ഞ് ഭസ്മവും പൂശി കെട്ടു നിറച്ച് പമ്പയിൽ മുങ്ങി സ്നാനം കഴിഞ്ഞ് അയ്യനെ കാണാൻ മല കയറി, ദുഃഖങ്ങളൊക്കെ ഓടിയൊളിച്ചു ദുരിതങ്ങളൊക്കെ പോയി മറഞ്ഞു, കഷ്ടകാലങ്ങൾ പമ്പ കടന്നു അയ്യനെ കണ്ടു വണങ്ങി ഞാൻ. ആനെന്തൊരഴക് അയ്യൻ്റെ രൂപം പാലഴകല്ലോ, മാമല കാക്കുന്ന ദേവനാണല്ലോ എന്നും തുണച്ചിടും അയ്യനാണേ. ഓൻവിക്കൊരു സ്മരണാഞ്ജലി. സഹ്യപുത്രിയാം മലയാള ഭാഷ തന്നിതളുകൾ താനീ കൊഴിയുന്ന കാഴ്ചയല്ലോ, ശാന്തമായി കാവ്യസാഗരം ശ്യാമമായി നീലാംബരം, നഷ്ടമായി കാവ്യപുത്രൻ നീ മായും നിലാവോ കുളിർ തന്നലോ, അനർഘമാം നിൻ കാവ്യമൊക്കെയും സ്മരിച്ചിടുന്നു ഞാൻ സ്തുതിച്ചിടുന്നു, ഉത്തമ ശ്ലോകനാം നിൻമുഖം ഒരു നോക്കു കാണുവാൻ കൊതിച്ചിരുന്നു ഞാൻ നനച്ചിരുന്നു. ഞാൻ എഴുതാൻ തുടങ്ങിയത് ഒരു 7ാം ക്ലാസ് മുതലാണ്. അപ്പോൾ ഞാൻ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് 7 വരെ പഠിച്ചത്. അതിനുശേഷം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പെരിയയിലായിരുന്നു പഠിച്ചത്. അപ്പോൾ അവിടെ സ്കൂളിൻ്റെ അന്തരീക്ഷം എന്ന് പറയുന്നത് കവിതയെല്ലാം എഴുതാൻ പറ്റിയൊരു അന്തരീക്ഷമായിരുന്നു. അവിടെ എന്നെ കണക്ക് പഠിപ്പിച്ച ഗംഗാധര മാഷ് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ സെൻറ്റ് മേരീസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ചെറുവൻതടി പഠിക്കുന്നു. BA ഇംഗ്ലീഷാണ് സബ്ജക്റ്റായിട്ട് എടുത്തത്. കവിത അങ്ങനെ എഴുതുന്നുണ്ടോ ചോദിച്ചാൽ ഇപ്പോൾ ലാസ്റ്റ് ആയിട്ട് എഴുതിയ കവിതയാണ് കർമ്മം എന്ന് പറയുന്നത്. നമ്മൾ മനുഷ്യർ ചെയ്യുന്ന ദ്രോഹമാണ് പിന്നെ ഇങ്ങനെയൊക്കെ വരാൻ കാരണമായത് എന്ന് പിന്നെ പുറം ലോകത്തേക്ക് തുറന്നു കാട്ടുക എന്നൊരു രീതിക്കാണ് ആ ഒരു കവിത എഴുതിയത്. അപ്പോൾ അതിലിപ്പോൾ രാഷ്ട്രീയമുണ്ടാവാം, മതമുണ്ടാവാം, പലതുമുണ്ട്. പക്ഷെ അത് ഇപ്പോൾ ഞാനായിട്ട് തുറന്നു പറയേണ്ടല്ലോ, പകരം അതിപ്പോൾ വായിച്ചെടുക്കുന്ന വായനക്കാരാണ് തീരുമാനിക്കേണ്ടത്.